ಉದ್ಯಾವರ ಜಮಾಹತಿನ ಅಧೀನದಲ್ಲಿರುವ ತೂಮಿನಾಡು ಸಿರಾಜುಲ್ ಇಸ್ಲಾಂ ಮದ್ರಸದಲ್ಲಿ ಬಡ ಕುಟುಂಬಗಳ ವಿದ್ಯಾರ್ಥಿಗಳು ಸೇರಿದಂತೆ ಸುಮಾರು 225 ವಿದ್ಯಾರ್ಥಿಗಳು ಕಲಿಯುತ್ತಿದ್ದಾರೆ. ಗ್ರಾಮೀಣ ಪ್ರದೇಶಗಳ ಮದ್ರಸೆಗಳ ಪೈಕಿಯಲ್ಲೊಂದಾದ ಈ ಮದ್ರಸದಲ್ಲಿ 1 ರಿಂದ 9ನೇ ತರಗತಿ ತನಕ ವಿದ್ಯಾರ್ಥಿಗಳು ಕಲಿಯುತ್ತಿದ್ದಾರೆ. ಈ ಸಲ ಮಸೀದಿಯ ಖತೀಬರ ಮುತುವರ್ಜಿಯಲ್ಲಿ 3 ಮಂದಿ ಸ್ಥಳೀಯ ಸಮಾಜ ಸೇವಕರಾದ ಇಲಿಯಾಸ್, ಸತ್ತಾರ್, ಬಶೀರ್ ಜಂಟಿಯಾಗಿ ಎಲ್ಲಾ ವಿದ್ಯಾರ್ಥಿಗಳಿಗೂ ಪಠ್ಯಪುಸ್ತಕ ಹಾಗೂ ಇತರ ಎಲ್ಲ ಕಲಿಕಾ ಸಾಮಗ್ರಿಗಳನ್ನು ವಿತರಿಸಿ ಇತರರಿಗೆ ಮಾದರಿಯಾಗಿದ್ದಾರೆ. ಈ ಸಂದರ್ಭ ಸ್ಥಳೀಯ ಮಸೀದಿ ಖತೀಬರಾದ ಅಬ್ದುಲ್ ರಹಮಾನ್ ಹರ್ಷದಿ ಮಾತನಾಡಿ, ನನ್ನಿಂದಾಗುವ ಪ್ರಯತ್ನವನ್ನ ಮಾಡಿದೆ, ಅದಕ್ಕೆ ಸ್ಥಳೀಯ ಕೊಡುಗೈ ದಾನಿಗಳು ಕೈ ಜೋಡಿಸಿದರು ಎಂದು ಹೇಳಿದರು. മദ്രസയുടെയും വർക്കിംഗ് കമ്മിറ്റിയുടെയും പ്രസിഡന്റും സിറാജുൽ ഇസ്ലാം മദ്രസയുടെയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ തുറക്കുന്നതായ സമയത്ത് ജൂണിൽ സ്കൂൾ തുറക്കും. ആ സമയത്ത് കുട്ടികൾക്കുള്ളതായ പഠന ഉപകരണങ്ങളും പുസ്തകങ്ങളും യൂണിഫോമും മറ്റുള്ള കാര്യങ്ങളും നോക്കുമ്പോൾ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാകുന്നത്, ഭാരിച്ചതായ ചെലവുണ്ടാകുന്നത്. അപ്പോൾ തന്നെയാണ് ഈ കൊല്ലം നമ്മുടെ മദ്രസവും തുടങ്ങിയത്. അപ്പോൾ അതിന്റെ പാഠപുസ്തകവും നോട്ട്ബുക്കും ഒക്കെ നോക്കുമ്പോൾ പാവപ്പെട്ട ബുദ്ധിമുട്ടുന്ന നമ്മുടെ രക്ഷിതാക്കൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായും പ്രയാസമായി തോന്നുന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ಈ ಸಂದರ್ಭ ಉಮ್ಮರ್, ಎಚ್.ಎಸ್. ಅಶ್ರಫ್, ರಹಮಾನ್ ಉದ್ಯಾವರ, ಮಸೀದಿ ಕಾರ್ಯದರ್ಶಿ ಟಿ.ಎಂ. ಮಹಮ್ಮದ್, ಕುಂಜುಮೋನು ಮೊದಲಾದವರು ಹಾಜರಿದ್ದರು.